Hey guys, welcome back to my channel. I'm Cascade. Today we're gonna see the explanation of the American series The Vampire Diaries Season 7, Episode Number 5. On recap, Barney avalde magic use cheythu Oscarine jeevippikkunnu. Damon anengil Oscarine koduthu avante mother Lily-yude kayinu Elena-yude coffin thirike vaangunnu and Taylor-ineyum kooti aa coffin edho oru safest place-ilekku sooshikkan vendi kondu pogunnu. Lily-yum baakiyulla heretics-um Oscarine thirike kittiyathil bhayangara happy aanu. സ്റ്റെഫനും കരോലിനും ഒരുമിച്ചാണ്. ബാണി ആണെങ്കിൽ ഒരു പണി കഴിഞ്ഞതോടെ അടുത്ത ടാസ്കിലേക്ക് കയറുന്നു ആൻഡ് അലാറിക്കിന്റെ കൂടെ കൂടി ജോയെ ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ആൻഡ് അറ്റ് ലാസ്റ്റ് ജോ കണ്ണു തുറക്കുന്നു. സോ വിതൗട്ട് ഫർദർ ഡ്യൂ ലെറ്റ് സ്റ്റാർട്ട് ദ എപ്പിസോഡ് നമ്പർ 5 ഓഫ് വാമ്പയർ ഡയറീസ് സീസൺ 7. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ പ്ലീസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് മൈ വീഡിയോസ് ആൻഡ് കമന്റ് ഡൗൺ യുവർ ഫീഡ്ബാക്ക്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഫ്യൂച്ചർ സീനിലാണ്. 3 വർഷത്തിന് ശേഷമുള്ള മിസ്റ്റിക് ഫോൾസ്. അവിടെ നമുക്ക് ബാണിയെ കാണാം. ബാണി ഭയങ്കര സൈലന്റ് ആണ്, ഭയങ്കര സാഡുമായിരുന്നു. അവളാണെങ്കിൽ ആക്ച്വലി ഏതോ ഒരു കൗൺസിലിംഗ് സെക്ഷൻ എടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കൗൺസിലർ ഉണ്ട്. അയാളോട് ബാണി അവളുടെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാണി പറയുന്നു, കുറച്ചു കാലം മുമ്പ് അവൾ വളരെ വലിയൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ചേഞ്ച് ചെയ്യണമെന്നും അത് നല്ലതാക്കണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ട്. ബട്ട് അവളെ കൊണ്ട് അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ പേരിൽ നല്ല രീതിയിലുള്ള ഗിൽറ്റും റിഗ്രറ്റും അവൾക്കിന്നുണ്ട്. ബാണി അവസാനം വീണ്ടും പറയുന്നു, ആ തെറ്റ് എനിക്ക് തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇത് പറഞ്ഞുകൊണ്ട് ബാണി പതിയെ കരയാൻ തുടങ്ങുന്നു. അവൾ ഒരുപാട് ഈ സമയത്ത് ഡിപ്രസ്ഡ് ആയിരുന്നു. കൗൺസിലിംഗിന് ശേഷം ബാണി അവളുടെ റൂമിലേക്ക് തിരികെ പോകും. റൂമിലെത്തി വളരെ അപ്സെറ്റ് ആയിരിക്കുന്ന ബാണിക്ക് റൂമിനുള്ളിൽ തന്നെ എൻസോയെ കാണാൻ പറ്റുന്നു. എൻസോയെ കണ്ടിട്ട് ബാണി ചോദിക്കുന്നു, എൻസോ നീ ഇവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? എൻസോ റിപ്ലൈ ചെയ്യുന്നു, എനിക്ക് എന്നേക്കും എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ആൻഡ് അത് മാത്രമല്ല, നിന്നെ കാണാൻ എത്ര ദിവസം ഞാൻ ഇരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് എൻസോ ഓടി ബാണി എടുത്തു വന്ന് അവളെ കിസ് ചെയ്യുന്നു. ആൻഡ് ഇവിടെ കൊണ്ട് ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഫ്യൂച്ചർ സീൻ അവിടുന്ന് കട്ടായിട്ട് പ്രസന്റ് ടൈമിൽ നമുക്ക് അലാർക്കിനെ കാണാം. അലാർക്കണെങ്കിൽ ഒരുപാട് ടെൻസ്ഡ് ആയിരുന്നു. ഈ പോയിന്റിൽ കുറെ ബോക്സുമായിട്ട് ബാണി അവിടേക്ക് കയറി വരുന്നു. ബാണി അലാർക്കിനെ നോക്കി ചോദിക്കുന്നു, എല്ലാം ഓക്കെ അല്ലേ? ഈ സമയം അലാർക്ക് പറയുന്നു, എല്ലാം ഓക്കെയാണ്. ഇവിടെ ഇവളാണെങ്കിൽ കഴിഞ്ഞ 12 മണിക്കൂറായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഈ സമയം നമുക്ക് അലാർക്കിന്റെ തൊട്ടടുത്ത് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന ജോയെ കാണാം. ബാണി ഈ സമയം പറയുന്നു, കഴിഞ്ഞ ഒരു ദിവസം മുമ്പാണ് ജോയുടെ എത്തിൽ നിന്ന് തിരിച്ച് ലൈഫിലേക്ക് വന്നത്. അവർക്ക് കുറച്ച് സമയം കൊടുക്കുക അലാർക്ക്. അവർക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ അവരെ ഉറങ്ങാൻ അനുവദിക്കുക. ആൻഡ് ജോ എഴുന്നേറ്റോളും, അതിനുവേണ്ടി നിങ്ങളിങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ബാണി ആണെങ്കിൽ ഈ സമയം കുറെ കാർഡ്ബോർഡ്സിലായിട്ട് കുറെ പേപ്പർ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാണി അലാർക്കിനോട് പറയുന്നു, മറന്നു പോകരുത്, നിങ്ങൾ ഇപ്പോഴും ഒരു പ്രൊഫസറാണ്. കോളേജിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകേണ്ടതാണ്. സോ പേപ്പേഴ്സ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ ഇരുന്ന് പ്രിപ്പയർ ചെയ്തോണം. അലാർക്ക് ഈ സമയം പറയുന്നു, ബാണി നീ കുറച്ചു നേരം ഇവിടെ വന്ന് ഈ കുട്ടികളുടെ പേപ്പർ നോക്കാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യാവോ? ഈ സമയം ബാണി പറയുന്നു, ഇല്ലില്ല, എനിക്ക് ടൈമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് അറിയണം ആ ഫിനിക്സ് സ്റ്റോൺ എന്താന്നും അതെങ്ങനെയാണ് നിങ്ങളുടെ വൈഫ് ജോയെ ജീവിപ്പിച്ചതെന്നും. ആ ഗ്രിംവോറി കണ്ട ഏതോ ഒരു മാജിക് ഞാൻ ട്രൈ, അതിലൂടെ ഞാൻ ഈ ഓസ്കാറിനെയും ജോയെ ജീവിപ്പിച്ചു. ബട്ട് ആക്ച്വലി ആസ് എ വിച്ച് എനിക്ക് മനസ്സിലായിട്ടില്ല ഇവരൊക്കെ എങ്ങനെയാണ് തിരിച്ച് ലൈഫിലേക്ക് വന്നതെന്ന്. എന്റെ ഒരു ലോജിക്കിൽ അതർ സൈഡ് ബ്രേക്ക് ആയി കഴിഞ്ഞു. സോ സൂപ്പർനാച്ചുറൽ സ്പീഷ്യസിന് ലൈഫിലേക്ക് തിരികെ വരാൻ പറ്റില്ല. പിന്നെ ഇവരെല്ലാം ജീവനോടെ തിരികെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ കാണും, എനിക്കത് കണ്ടുപിടിച്ചേ പറ്റൂ. അതിന്റെ റീസൺസ് അറിയുന്നത് വരെ എനിക്ക് സമാധാനം കാണില്ല. മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്താണെങ്കിൽ ദൈവമല്ല. ആ ഫീനിക്സ് സ്റ്റോണിനെ പറ്റി അന്വേഷിച്ചിട്ട് എങ്ങും ഒരു ഇൻഫർമേഷൻ കിട്ടാനില്ല. അതിനെപ്പറ്റി റിസർച്ച് പേപ്പേഴ്സും ഇല്ല, ഒരു ബുക്സിലും ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുമില്ല. മരിച്ചവരെ, ഇഫ് നമ്മൾ വിചാരിക്കുന്ന പോലെ മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി ഈ ഫീനിക്സ് സ്റ്റോണിന് കഴിവുണ്ടെങ്കിൽ, അത് അത്രയും പവർഫുൾ ആണെങ്കിൽ, അതിനെപ്പറ്റി ഇന്ന് വരെ ഒരു വിച്ചസും ഒരു ഗ്രിംവോറിലും റിസർച്ച് പേപ്പറിലും ഈവൻ ഫാമിലി സീക്രട്സ് എഴുതുന്ന ഡയറീസിലും പോലും മെൻഷൻ ചെയ്തിട്ടില്ല. അത് വളരെ വിയേഡ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് എനിക്ക് എന്താണെന്ന് അതിന്റെ റീസൺ കണ്ടുപിടിച്ചേ പറ്റൂ. ആൻഡ് അലാറി, നിങ്ങൾ പേടിക്കേണ്ട, ജോ എന്താണെന്ന് കുറച്ച് സമയത്തിന് ശേഷം എഴുന്നേറ്റോളൂ. ബാണി ഇവിടുന്ന് പോയതും ജോയ്ക്ക് ബോധമായിരുന്നു. ജോ ഉണർന്നതുകൊണ്ട് അലാർക്ക് ഹാപ്പി ആകുന്നു. അലാർക്ക് ജോയോട് ചോദിക്കുന്നു, ജോ എങ്ങനെയുണ്ട്, ഇപ്പം നീ ഓക്കെയാണോ, എന്താ ഫീൽ ചെയ്യുന്നത്? ജോയാണെങ്കിൽ എഴുന്നേറ്റിട്ട് അലാർക്കിനോട് പറയുന്നു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അലാർക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ചിരിയും കൂടെ വരുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് സ്റ്റെഫിനെയും കരോളിനെയും കാണാം. ആഫ്റ്റർ ആൻ അമേസിംഗ് ബെഡ് ടൈം ടുഗെദർ, അവർ രാവിലെ എഴുന്നേക്കുന്നു ആൻഡ് ഒരുപാട് ഹാപ്പിയായിരുന്നു. ഈ സമയം റൂമിലേക്ക് നോക്കിയാതെ ഡെയ്മൻ കോഫി ആയിട്ട് കയറി വരുന്നു. ഡെയ്മൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഗുഡ് മോർണിംഗ് ലവ് ബേർഡ്സ്. സ്റ്റെഫിൻ ഈ സമയം ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് പറയുന്നു, ഡെയ്മൻ നിനക്ക് നോക്ക് ചെയ്തിട്ട് വന്നോടെ, ഇതെന്റെ ഗേൾഫ്രണ്ടിന്റെ റൂമാണ്. ഡെയ്മൻ ഈ സമയം പറയുന്നു, ഇതൊന്നും അന്വേഷിക്കാൻ വേണ്ടി നോക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എനിക്ക് ആക്ച്വലി നിന്നോടൊന്ന് സംസാരിച്ചാൽ മാത്രം മതി. നിന്നെ അന്വേഷിച്ച് ഞാൻ കുറെ സ്ഥലത്തൊക്കെ പോയി നോക്കി, അവിടെയെങ്കിലും നിന്നെ കാണാനപ്പോൾ ഞാൻ ഓർത്തു നീ ഇവിടെ കാണുമെന്ന്. ആ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റിനായിട്ട് ഞാൻ ഈ കോഫി കൊണ്ടുവന്നിട്ടുണ്ട്. കരോൾ ഈ സമയം അവിടെ നിന്ന് എഴുന്നേറ്റ് പറയുന്നു, ഡെയ്മൻ ഇതുപോലത്തെ കോഫി എനിക്കിഷ്ടമല്ല, ഇനി ഇതുപോലത്തെ സർപ്രൈസ് കോഫി ഗിഫ്റ്റ്സുമായിട്ട് ഇവിടേക്ക് കയറുവരുത്. എൻ്റെ അവളവിടെ നിന്ന് വാഷ്റൂമിലേക്ക് പോകുന്നു. ഈ സമയം സ്റ്റെഫൻ പറയുന്നു, നീ അറിയാതെ ഇവിടേക്ക് വന്നതെന്ന് മാത്രം എന്നോട് പറയണ്ട. ഡെയ്മൻ ഈ സമയം പറയുന്നു, ഇല്ല പറയുന്നില്ല, ഈ നാട്ടിലെ കുറച്ച് വിശേഷം ഉണ്ടായി, അതെല്ലാം നിന്നെ അറിയിക്കാൻ വേണ്ടി വന്നു. എന്റെ ലൈഫ് സൂപ്പർ സെറ്റാണ്, ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല. എലിനയുടെ കഫിനും തിരികെ കിട്ടി. കുറെ ഡ്രാമയ്ക്ക് ശേഷം നീ കരോളിന്റെ അടുത്തേക്ക് പോയി. അലാർക്കിന് അദ്ദേഹത്തിന്റെ വൈഫിനെ തിരികെ കിട്ടി. യാ ബ്രോ, ജോ കണ്ണു തുറന്നു, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് റൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ബട്ട് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, എനിക്ക് അവസാനമായിട്ട് ആ ഹെറിറ്റിക്സിന്റെ അടുത്ത് നിന്ന് കുറച്ച് കാര്യങ്ങളോട് അറിയാനുണ്ട്. എന്റെ കസ്റ്റഡിയിലിരുന്ന സമയത്ത് ആ ഓസ്കാർ എന്ന് പറഞ്ഞ ഹെറിറ്റിക്കിനെ വാലറി എവിടെ വന്ന് കൊന്നു കളഞ്ഞിരുന്നു. ആൻഡ് അവൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് കൂടുതലൊന്നും അറിയണ്ട, ഇത്ര അറിഞ്ഞാൽ മതി. അത് എനിക്കിട്ടുള്ള പണിയാണോ അതോ ലില്ലിക്കിട്ടുള്ളതോ? ഈ പോയിന്റിൽ അവിടേക്ക് കരോളിന് വന്നിട്ട് പറയുന്നു, വാലറിയെ ട്രിഗർ ചെയ്യാൻ പോകുന്നത് അത്ര നല്ല ഐഡിയ അല്ല. ഡെയ്മൻ ഈ സമയം കരോളിനോട് ചോദിക്കുന്നു, നിനക്ക് വാലറിയെ പേഴ്സണലായിട്ട് അറിയാവും? കരോളിന് ഈ സമയം പറയുന്നു, എന്നെക്കാളും നന്നായിട്ട് വാലറിയെ സ്റ്റെഫിൻ അറിയാം, ബിക്കോസ് അവളും സ്റ്റെഫിന്റെ എക്സ് ആയിരുന്നു. ഡെയ്മൻ ഈ സമയം പറയുന്നു, ഓ ഇതല്ലേ നിന്റെ ഫസ്റ്റ് ലവ്?
പണ്ട് നിന്നെ തേച്ചിട്ട് പോയാ കൊച്ചു. സ്റ്റെഫൻ, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കാം, എങ്ങനെയാ നിന്റെ ഈ എക്സ് എല്ലാം? നിന്നെ അന്വേഷിച്ച് കുറേ കാലം കഴിയുമ്പോൾ തിരികെ വരുന്നത് ഇപ്പൊ എത്ര എണ്ണമായി? സ്റ്റെഫൻ ഈ സമയം പറയുന്നു, ഇതെല്ലാം പഴയ കാര്യമല്ലേ, ഇതൊക്കെ ഇപ്പൊ കുത്തിപ്പൊക്കിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? കരോളിന് ഈ സമയം സ്റ്റെഫനോട് പറയുന്നു, നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട, പോയി അവളെ കണ്ടിട്ട് വാ. നീ പോയി ആ ഗേളിനെ കാണുന്നുണ്ട്, എനിക്കൊരു പ്രോബ്ലം ഇല്ല. അവളെ പോയി കണ്ടിട്ട് അവൾ എന്തിനാണ് ഓസ്കാറിനെ കൊന്നവന്നു ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ തീർത്തിട്ട് വാ. ഇറ്റ്സ് പെർഫെക്റ്റ്ലി ഫൈൻ ആൻഡ് എനിക്കിത് ക്ലാസ് ഉണ്ട്, ഞാൻ പോവാം. സ്റ്റെഫൻ ഈ സമയം കരോളിനോട് പറയുന്നു, എനിക്ക് അവളോടിപ്പം ഒരു ഫീലിംഗ്സ് വരും, വേണമെങ്കിൽ പോയി കാണാം. അവസാനം അവരെല്ലാവരുടെ വാലറിയെ പോയി കാണാൻ വേണ്ടി തീരുമാനിക്കുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് എൻസോയെ കാണാം. എൻസോ ആണെങ്കിൽ ഓസ്കാറിനെ അടുത്തിരുന്ന് അവന് ബ്ലഡ് ബാഗ്സ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓസ്കാർ ആണെങ്കിൽ വന്നപ്പോൾ മുതൽ ബ്ലഡ് ബാഗ് തന്നെ ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എൻസോ ഈ സമയം പറയുന്നു, ഇവിടെ ഇരിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ബ്ലഡ് ബാഗിന്റെ കവറാണ് ഞാൻ നിനക്ക് കൊണ്ടു തന്നത്, ഇതോടെ തീർത്തിട്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇനി എന്റെ ഇല്ല. ഈ പോയിന്റിൽ അവിടേക്ക് ലില്ലി വന്നിട്ട് എൻസോയോട് പറയുന്നു, താങ്ക്സ് എൻസോ, ഇന്നലെ രാത്രി മുഴുവൻ നീ ഇവനെ നന്നായിട്ട് കെയർ ചെയ്തു. എൻസോ ഈ സമയം പറയുന്നു, ലില്ലി നിങ്ങൾ എന്നോട് ഇവനെ നോക്കാനല്ലേ പറഞ്ഞേ, അത് എന്നെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമായിരുന്നു, ഞാനത് ചെയ്തും കഴിഞ്ഞു. ഓസ്കാർ ആണെങ്കിൽ ഈ കോൺവെർസേഷൻ ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ ഇരുന്ന് ബ്ലഡ് തന്നെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവിടേക്ക് നോറയും മേരിയും വരുന്നു. രണ്ടുപേരും അവിടേക്ക് വന്നിട്ട് ഓസ്കാറിനെ നോക്കി പറയുന്നു, ഇവൻ ഇന്നലെ രാത്രി മുതൽ ഇവിടെ തന്നെ ഇരുന്ന് ബ്ലഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഓസ്കാർ, നീ ആണെങ്കിൽ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ആളാണ്, ഇവിടെ വന്നിട്ട് നീ ഒരു പ്രാവശ്യം പോലും ചിരിക്കുന്നത് ഞാൻ കണ്ടില്ല. നിനക്ക് ആക്ച്വലി എന്താ പറ്റിയേ? നീ ആരോട് സംസാരിക്കുന്ന പോലും ഇല്ലല്ലോ. ഇതെല്ലാം കേട്ടിട്ടും ഓസ്കാർ ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, അവന്റെ മുഖത്ത് ഒരു റിയാക്ഷൻ പോലും ഇല്ലായിരുന്നു. ഈ സമയം ലില്ലി പറയുന്നു, ആ എന്തായാലും നമുക്ക് ജൂലിയനെ കണ്ടുപിടിക്കാം, ഇനി അടുത്ത ടാസ്ക് ജൂലിയനെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ജൂലിയനെ തിരികെ കൊണ്ടുവരുന്നതുവരെ ലോറൻസോ നിനക്ക് അവനെ നോക്കാൻ പറ്റുമോ? ഓസ്കാറിന് വീടിന് വെളിയിലേക്ക് എങ്ങും വിടരുത്, അവന് വീട്ടിൽ തന്നെ ലോക്ക് ചെയ്യണം, ആ നീ എപ്പോഴും അവന്റെ കൂടെ തന്നെ വേണം. ലോറൻസ് ഈ സമയം പറയുന്നു, ഓക്കെ ഫൈൻ, ഞാൻ നോക്കിക്കോളാം. ലില്ലി വീണ്ടും പറയുന്നു, കുറച്ച് സമയം അവർ എടുക്കത്തുള്ളൂ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരികെ വരാം. ലില്ലി ആണെങ്കിൽ ഈ സമയം മേരിയെയും നോറയും കൊണ്ട് അവിടുന്ന് പോകുന്നു. അവരവിടുന്ന് പോയതിനു ശേഷം നമുക്ക് എൻസോയെ കാണാം. എൻസോ ആണെങ്കിൽ അവിടുന്ന് വാലറിയെ കോൾ ചെയ്യുന്നു ആൻഡ് വാലറിയോട് പറയുന്നു, വാലറി സൂക്ഷിച്ചോ, ലില്ലിയും നോറയും മേരിയും കൂടെ ജൂലിയനെ വെളിയിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ട്, മിക്കവാറും നിന്റെ പുറകെയായിരിക്കും. ഈ സമയം വാലറി ചോദിക്കുന്നു, ഞാൻ എവിടേക്കാ പോകുന്നതെന്ന് അവർക്ക് എങ്ങനെ അറിയാവുന്നേ? എൻസോ ഈ സമയം പറയുന്നു, അവരെല്ലാവരുടെ കുറച്ച് മുമ്പേ ഒരു ലൊക്കേറ്റർ സ്പെല്ല് ചെയ്തു ആൻഡ് ആ സ്പെല്ലിലൂടെ ജൂലിയന്റെ ബോഡി എവിടെയാണ് കണ്ടുപിടിച്ചിട്ടുണ്ട് ആൻഡ് ആ ബോഡിക്ക് അടുത്തുള്ള ലൊക്കേഷനായിട്ട് നിന്നെ അവർ ട്രേസ് ചെയ്തിട്ടുണ്ട്. സോ നിന്റെ പിന്നാലെയായിരിക്കും എന്താണെന്നും അവർ വരുന്നത്. ഈ സമയം വാലറി ആണെങ്കിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൻഡ് റോഡിന് നടുവിലായിട്ട് ഡേമനെ കാണും. ഡേമനെ കണ്ടിട്ട് വാലറി ആണെങ്കിൽ വണ്ടി നിർത്തുന്നു ആൻഡ് ഡേമനോട് മാറാൻ പറയുന്നു. ഡേമൻ ആണെങ്കിൽ ഈ സമയം വാലറിയോട് വെളിയിലേക്ക് വരാൻ പറയുന്നു. വാലറി വെളിയിലേക്ക് വന്നതും ഡേമൻ ചോദിക്കുന്നു, എനിക്ക് നിന്നോട് ഒരു ഡൗട്ട് ചോദിക്കാനുണ്ടായിരുന്നു, എന്താന്ന് വെച്ചാൽ നീ എന്തിനാ ഓസ്കാറിനെ കൊന്നത്? വാലറി ഈ സമയം റിപ്ലൈ ചെയ്യുന്നു, ഞാൻ ഓസ്കാറിനെ കൊന്നത് നീ കണ്ടോ? കണ്ടില്ലെങ്കിൽ പിന്നെ നിനക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത് ഞാനാ കൊന്നതെന്ന്? അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത് ആൻഡ് രണ്ടാമത്തെ കാര്യം, അറിയത്തില്ലാത്ത കാര്യങ്ങളിൽ എന്നെ വലിച്ചഴക്കരുത്. നീ അന്വേഷിക്കുന്ന പോലെ അല്ലെങ്കിൽ വിചാരിക്കുന്ന പോലെ ഞാനല്ല ഓസ്കാറിനെ കൊന്നത്. ഡേമൻ ഈ സമയം സ്മൈൽ ചെയ്തുകൊണ്ട് പറയുന്നു, എനിക്കറിയാം വാലറി, നീ തന്നെയാ കൊന്നത്, ബിക്കോസ് ഒരു ഹെറിറ്റിക്കിന് മാത്രമേ അത്ര ഈസി ആയിട്ട് മറ്റൊരു ഹെറിറ്റിക്കിനെ കൊല്ലാൻ പറ്റൂ. വാലറി ഈ സമയം പറയുന്നു, കൂടുതൽ സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ നീ നിന്റെ കാർ എടുത്ത് മാറ്റ്, എനിക്ക് ഇവിടുന്ന് പോകണം. ഡേമൻ ഈ സമയം പറയുന്നു, ഓക്കെ ഫൈൻ, ഞാൻ പോകാം, ഞാൻ കാറും മാറ്റാം. അതിനു മുമ്പ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ലില്ലിയെ വിളിച്ച് പറയും. ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഓസ്കാർ എന്റെ കസ്റ്റഡിയിൽ ഇരുന്ന സമയത്ത് മരിച്ചെന്നും നീയാണ് അവിടെ വന്ന് ഓസ്കാറിനെ കൊന്നതെന്നും. ഡേമൻ ഈ സമയം അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. ഈ സമയം വാലറി ആണെങ്കിൽ അവളുടെ സൈഫിനൊരു മാജിക് ഉണ്ട്, ഡേമനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നു. വാലറി പറയുന്നു, ഞാൻ തന്നെയാണ് ഓസ്കാറിനെ കൊന്നത് ആൻഡ് അതുപോലെ നിന്നെയും ഞാൻ കൊന്നുകളയും ഡേമൺ. ഈ പോയിന്റിൽ വാലറിയുടെ ബാക്കിലേക്ക് സ്റ്റെഫൻ വരുന്നു. സ്റ്റെഫൻ വാലറിയോട് പറയുന്നു, അവനെ വിട്ടേക്ക്, അവൻ എന്റെ ബ്രദറാണ്, നീ എന്നിട്ട് എന്നോട് സംസാരിക്കുക. സ്റ്റെഫിനെ കണ്ടിട്ട് വാലറി ആണെങ്കിൽ ഭയങ്കരമായിട്ട് കാം ആകുന്നു, അവൾ ഒരുപാട് ഇമോഷണലായിരുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് കരോളിനെ കാണാം. അവളാണെങ്കിൽ ഒറ്റയ്ക്ക് അവളുടെ റൂമിലിരിക്കുകയാണ്. ഈ സമയം അവിടേക്ക് ബാണി വരുന്നു. ബാണി ഈ സമയം പറയുന്നു, നിന്റെ ബോയ് ഫ്രണ്ട് ഇവിടുന്ന് പോയായിരുന്നു. കരോളിനെ സമയം പറയുന്നു, ഇന്നലെ അവനോട് ഉണ്ടായിരുന്നു, നിനക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടി ഞാൻ മറന്നുപോയി. ഈ സമയം ബാണി പറയുന്നു, എന്തായാലും വാലറിയെ പറ്റി നീ അവനോട് സംസാരിച്ചോ? കരോളിന് ഈ സമയം പറയുന്നു, സംസാരിച്ചു, എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അവൻ ആ ഗേളിനോട് പോയി സംസാരിക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ തന്നെ അവനോട് പറഞ്ഞു ആ ഗേളിനോട് പോയി സംസാരിക്കാൻ വേണ്ടി. ഇത് കേട്ടിട്ട് ബാണിക്കണെങ്കിൽ ചിരിയും കൂടെ വരുന്നു. കരോളിന് ഈ സമയം ചോദിക്കുന്നു, നീ ആക്ച്വലി എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ബാണി പറയുന്നു, എന്റെ കയ്യിൽ ആ ഫിനിക്സ് സ്റ്റോൺ ഉണ്ട്, ജോയിയും ആ ഹെറിറ്റിക് ഓസ്കാറിനെ ഞാൻ ജീവിപ്പിച്ചു, ബട്ട് ഈ സ്റ്റോൺ കൊണ്ട് എങ്ങനെയാണ് അവർക്ക് ജീവൻ വന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഈ സ്റ്റോണും കൊണ്ട് മിസ്റ്റിക് ഫോൾസിൽ ഹെറിറ്റിക്കിനെ കാണാൻ വേണ്ടി പോവാണ്. അവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഈ സ്റ്റോണിന് എന്തുമാത്രം പെക്യുലാരിറ്റീസ് ഉണ്ടെന്നും ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നും. ഇത്രയും പറഞ്ഞിട്ട് ബാണി അവിടുന്ന് പോകുന്നു. അവിടുന്ന് കട്ടായി നമുക്ക് വാലറിയെ കാണാം. വാലറി കാറിൽ എവിടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ആൻഡ് അവരുടെ കൂടെ ഡേമനും സ്റ്റെഫനും ഉണ്ട് ആൻഡ് അവരുടെ കാറ് പൊക്കോണ്ടിരിക്കുന്നത് ജൂലിയന്റെ ഡെഡ് ബോഡി ഇരിക്കുന്ന പ്ലേസിലേക്കാണ്. ഈ സമയം ബാക്ക് സീറ്റിൽ നിന്ന് ഡേമൻ ആണെങ്കിൽ അവിടെ നിന്നിട്ടിട്ട് വാലറിയോട് ചോദിക്കുന്നു, ഇനി നീ ഞങ്ങളോട് സത്യം പറ, നീ എന്തിനാ ഓസ്കാറിനെ കൊന്നുകളഞ്ഞത്? ഞാൻ സമ്മതിക്കുന്നു, നിനക്ക് ജൂലിയനെ ഇഷ്ടമല്ല, അവനെ നീ ഒരു മോൺസ്റ്റർ ആയിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെയാണോ നീ ഓസ്കാറിനെയും കൊന്നത്? വാലറി ഈ സമയം പറയുന്നു, ജൂലിയൻ ഇപ്പോൾ എവിടെയാണെന്നുള്ളത് അറിയാവുന്ന ഒരേ ഒരാൾ ഓസ്കാർ മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ അവനെ കൊല്ലാൻ നോക്കിയത്, ഇനി എന്തെങ്കിലും നിനക്ക് അറിയാനുണ്ടോ? ഡേമൻ ഈ സമയം വീണ്ടും പറയുന്നു, നിങ്ങൾ പറ നിങ്ങൾ ആക്ച്വലി ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടേ? സ്റ്റെഫൻ ഈ സമയം പറയുന്നു, ഇതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഡേമൻ ഈ സമയം പറയുന്നു, അങ്ങനെ ഞാനതങ്ങ് വിട്ട് കളയാൻ പോകുന്നില്ല, ബിക്കോസ് സ്റ്റെഫൻ നീ നിന്റെ ജേണലിൽ ഈ ഗേളിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് ആൻഡ് 1863 വെച്ച് ബാറ്റിലിന്റെ ഇടയ്ക്ക് ഞാൻ നിന്നെ കാണാൻ വേണ്ടി തിരിച്ച് ടൗണിലേക്ക് വന്നപ്പോൾ സ്റ്റെഫൻ നീ ശരിക്കും സ്വബോധത്തിലൊന്നും അല്ലായിരുന്നു, ഇവിടെ നിനക്ക് ഡേയും നൈറ്റും പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു.
അന്ന് ഈ ജേർണലിൽ എഴുതിയ കാര്യങ്ങളെല്ലാം ഞാൻ വായിച്ചു. അന്ന് നീ ഞാൻ കാണാതിരിക്കാൻ വേണ്ടി ഒരുപാട് ബുക്സ് ഓരോരുത്തരത്തായിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ തപ്പിയെടുത്ത് ആ സമയത്ത് തന്നെ വായിച്ചിരുന്നു. സ്റ്റെഫിൻ, നിനക്ക് ശരിക്കും ഒരു സാധനം ഒളിപ്പിച്ചു വെക്കാൻ പോലും അറിയില്ല. ഇതെല്ലാം കേട്ടിട്ട് ഈ ഒരു പ്ലേസിൽ വാലറിനും സ്റ്റെഫിനും ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിരുന്നു. അവർ രണ്ടുപേരും ഡെയ്മനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാലറിയാണെങ്കിൽ ഈ സമയം സബ്ജക്റ്റ് മാറ്റിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ ജൂലിയനെ പറ്റി വിചാരിക്കുന്ന പോലെ അല്ല, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ മോൺസ്റ്റർ ആയിരുന്നു അയാൾ. നിങ്ങൾക്കറിയാവോ, ക്രിസ്മസ് ഡേ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ഫാമിലിയുടെ കൂടെയാണ്. ജോയ് ആൻഡ് ഹാപ്പിനെസ്സിനുള്ളൊരു ടൈമാണത്. ബട്ട് ജൂലിയനെ സംബന്ധിച്ച് അയാൾ അയാളുടെ ഹാപ്പിനെസ് കണ്ടെത്തുന്നത് ആൾക്കാരെ കൊന്നിട്ടാണ്. അയാളാണെങ്കിൽ ക്രിസ്മസ് നൈറ്റിനെ അന്ന് ഒരു മുഴുവൻ വില്ലേജും നശിപ്പിച്ചു കളഞ്ഞു. ആ വില്ലേജിൽ ഒരാൾ പോലും ജീവനോടെ അവസാനം അവശേഷിക്കുന്നില്ലായിരുന്നു. അയാൾ ശരിക്കും ഒരു ഹെൽ കൈൻഡ് ഓഫ് പേഴ്സൺ ആണ്. ഡെയ്മനി സമയം സിമ്പിളായിട്ട് പറയുന്നു, ഓ ഒരു ടൗൺ അല്ലെങ്കിൽ ഒരു വില്ലേജ് മാത്രമല്ലേ നശിപ്പിച്ചുള്ളൂ, സ്റ്റെഫിനെ പറ്റി നിനക്ക് അറിയില്ലെന്ന് തോന്നുന്നല്ലോ. ഇവനിവൻ്റെ ഹ്യൂമാനിറ്റി ഓഫ് ചെയ്ത് റിപ്പർ ആകുന്ന സമയത്ത് ഒരു വില്ലേജല്ല, ഒരു ദിവസം തന്നെ ഇവന് ഒന്നും രണ്ടും വില്ലേജ് നശിപ്പിക്കാൻ പറ്റും. ആൻഡ് ആ ടൈമിൽ ഇവൻ ഒരുപാട് വില്ലേജസ് നശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നോക്ക്, കരോൾ ഇവൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. ഈ സമയം വാലറി ആണെങ്കിൽ ഒരുപാട് ഇറിറ്റേറ്റഡ് ആകുന്നു. അവളാണെങ്കിൽ വളരെ ഓക്വേർഡായിട്ട് സ്റ്റെഫിനെ നോക്കുന്നു. വാലറി ഈ സമയം പറയുന്നു, ജൂലിയനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ വരണ്ട, ഇപ്പം ഇവിടെ ഇറങ്ങിക്കും, ഞാൻ എന്തായാലും അയാളെ നശിപ്പിക്കും. ജൂലിയൻ ലില്ലിയുടെ അടുത്തേക്ക് ചെല്ലുന്നത് എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടേതാന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും അയാൾ നശിപ്പിച്ചു കളയും. അയാളുടെ പ്ലാൻസ് എന്തൊക്കെയാണെന്നോ അയാൾ എന്തൊക്കെയാണ് ആലോചിക്കാൻ പോകുന്നതെന്നോ നശിപ്പിക്കാൻ പോകുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെല്ലാം ഹെറിറ്റിക് ഫാമിലി അല്ലെങ്കിൽ ലില്ലിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളല്ലേന്ന്. ലില്ലി അയാളെ സംബന്ധിച്ച് ഒരു കൈൻഡ് ഓഫ് ഒബ്സഷനാണ്. സോ അയാൾ ആദ്യം നോക്കുന്നത് നിങ്ങളെ രണ്ടുപേരെയും കൊന്നുകളയാനായിരിക്കും. ബിക്കോസ് ലില്ലിക്ക് നിങ്ങൾ കുറച്ച് വേണ്ടപ്പെട്ടവരാണ്. നിങ്ങളും ലില്ലിയും എത്ര പ്രാവശ്യം ഇല്ലെന്നും വേണ്ടെന്നും പറഞ്ഞാലും നിങ്ങൾക്കിടയിലുള്ള ബോണ്ട് ഒരിക്കലും ഇല്ലാതാകില്ല. ബിക്കോസ് അത് ബ്ലഡ് റിലേഷനാണ്. അത് ജൂലിയനും നന്നായിട്ട് അറിയാം. ജൂലിയനെ പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനും അറിയില്ല. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ, ലില്ലിക്ക് ഈ ടൗണിൽ രണ്ട് പ്രയോറിറ്റീസ് ഉണ്ട് ഇന്നത്തെ ഈ കണ്ടീഷനിൽ. ഒന്ന് അവരുടെ ഹെറിറ്റിക് ഫാമിലിയും രണ്ടാമത്തത് അവരുടെ സ്വന്തം ബ്ലഡ് ലൈൻ ആയിട്ടുള്ള നിങ്ങൾ രണ്ടും. ജൂലിയൻ എപ്പോഴും വേണ്ടത് ലില്ലി ജൂലിയനെ മാത്രം ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചൂസ് ചെയ്യണമെന്നുള്ളതാണ്. ഈവൻ ഞങ്ങൾ ഹെറിറ്റിക് ഫാമിലിയെ പോലും ലില്ലി ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചൂസ് ചെയ്യുന്നത് അയാൾക്ക് സമ്മതമല്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ജൂലിയൻ ഇവിടേക്ക് തിരികെ വരികയാണെങ്കിൽ, ലില്ലിക്ക് ഇപ്പോഴും നിങ്ങളുമായിട്ട് ബ്ലഡ് റിലേഷൻ ഉണ്ടെന്നറിയുകയാണെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ രണ്ടുപേരും ഒട്ടും സേഫസ്റ്റ് ആയിട്ടുള്ള സോണിലല്ല. അയാൾ ആദ്യം ഇവിടേക്ക് തിരികെ വരികയാണെങ്കിൽ ഇല്ലാതാക്കാൻ പോകുന്നത് നിങ്ങളെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ എന്താണെങ്കിലും അയാളെ ഇവിടേക്ക് തിരികെ വരാൻ അനുവദിക്കില്ല. ഇതിനുശേഷം അവരാണെങ്കിൽ ആരും മിണ്ടുന്നില്ല. എല്ലാവരും കുറേ നേരം ട്രാവൽ ചെയ്യുന്നു. കുറേ സമയത്തിന് ശേഷം അവരൊരു പെട്രോൾ പമ്പിൽ വന്ന് വണ്ടി നിർത്തുന്നു. സ്റ്റെഫിനാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി കരോളിനെ വിളിക്കുന്നു. സ്റ്റെഫിനാണെങ്കിൽ കരോളിനോട് അവൾ ഫ്രീ ആണെന്നും ഇവിടേക്ക് വരാമെന്നും ചോദിക്കുന്നു. കരോളിന് ഈ സമയം പറയുന്നു, അവൾ ഇച്ചിരി ബിസിയാണ്, സോറി ഈ ഒരു ടൈമിൽ ഞാൻ നിന്റെ കൂടെ വരേണ്ടതായിരുന്നു. എനിക്കറിയാം ഡെയ്മൻ എന്തുമാത്രം ഇറിറ്റേറ്റിംഗ് ആണെന്നും നിങ്ങളെ എന്തുമാത്രം ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുന്നു. എന്താണെങ്കിലും ഈവനിങ് കാണാം, ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. സ്റ്റെഫിനാണെങ്കിൽ ഈ സമയം കരോളിനോട് ഈവനിങ് ഡിന്നറിന് പോകാമെന്ന് ചോദിക്കുന്നു. കരോളിന് പോകാമെന്നും ആൻഡ് എനിക്കെന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ള ഫ്ലവേഴ്സും കൊണ്ടുവരാം. സ്റ്റെഫിനെ ഈ സമയം ചിരിച്ചോട് പറയുന്നു, നിർബന്ധമുണ്ടല്ലേ, അതപ്പം നോക്കാം. കരോളിന് ഈ സമയം പറയുന്നു, ആ ഫ്ലവർ ഇല്ലെന്നുണ്ടെങ്കിൽ ഡിന്നറിന്റെ കാര്യം ഞാൻ ഒന്നുകൂടെ ആലോചിക്കും. സ്റ്റെഫിനാണെങ്കിൽ ബൈ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ഈ സമയം ഇവരുടെ കോൺവെർസേഷൻ എല്ലാം ബാക്കിൽ നിന്ന് വാലറി കേട്ടോണ്ടിരിപ്പുണ്ടായിരുന്നു. അവൾ കുറച്ച് ജലസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വാലറിയാണെങ്കിൽ അവളുടെ കാറിൽ നിന്ന് ഒരു ക്യാൻ എടുത്തോണ്ട് വന്ന് ഡെയ്മനോട് പറയുന്നു, ഇതിനുള്ളിലൂടെ കുറച്ച് പെട്രോൾ വാങ്ങും. ഡെയ്മൻ ഈ സമയം ചോദിക്കുന്നു, നീ ഈ പെട്രോളും കൊണ്ട് എന്ത് ചെയ്യാനാ, എന്തിനാ സെപ്പറേറ്റ് ഈ ക്യാനിലൊക്കെ വാങ്ങുന്നത്? ഈ സമയം വാലറി പറയുന്നു, എനിക്കൊരു ചാൻസ് എടുക്കാനും ഒരാഗ്രഹമില്ല, ജൂലിയന്റെ ബോഡി കിട്ടിയാലുടൻ തന്നെ ഞാൻ നശിപ്പിച്ചു കളയും, അത് കത്തിക്കാൻ വേണ്ടിയാണ് പെട്രോള്. ഡെയ്മണി ഈ സമയം ചോദിക്കുന്നു, ജൂലിയന്റെ ബോഡി നശിപ്പിക്കണം, വാട്ട് ഡു യു മീൻ ബൈ ദസ്? കാരണം അയാൾ നേരത്തെ തന്നെ മരിച്ചതല്ലേ, ആൻഡ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ജൂലിയന്റെ ഡെഡ് ബോഡി മാത്രമല്ലേ. വാലറി ആണെങ്കിൽ ഈ സമയം ഒന്നും പറയുന്നില്ല. 1903 വെച്ച് ജൂലിയൻ മരിച്ചിരുന്നു, എന്താണെങ്കിലും ബോഡി എവിടെ ഉണ്ട് അത് നശിപ്പിച്ചേ പറ്റൂ, ഇത്രമാത്രമേ വാലറി പറയുന്നുള്ളൂ. ഇത് കേട്ട് സ്റ്റെഫിനും ഡെയ്മനും കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. അവർക്ക് തോന്നുന്നുണ്ട് വാലറി എന്തിനെയൊക്കെയോ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ടെന്ന്. ബട്ട് എന്താന്ന് മാത്രം അവർക്ക് മനസ്സിലാകുന്നില്ല. ജൂലിയന്റെ ഈ ഡെഡ് ബോഡിയെ അവൾ എന്തിനാണ് ഇത്രയും സീരിയസ് ആയിട്ട് കാണുന്നതെന്ന് ബ്രദേഴ്സിന് എത്ര ആലോചനയും ക്ലിയർ ആകുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം അവരാണെങ്കിൽ അവരുടെ ട്രാവലിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു. ആൻഡ് അവരൊരു പ്ലേസിലേക്ക് എത്തിച്ചേരുന്നു. വാലറി അവരോട് പറയുന്നു, ഈ പ്ലേസിലാണ് ഓസ്കാർ ജൂലിയന്റെ ബോഡി സൂക്ഷിച്ചിരിക്കുന്നത്. സ്റ്റെഫിനാണെങ്കിൽ ഈ സമയം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിക്കുന്നു, ഇങ്ങനൊരു പ്ലേസിൽ എന്തിനാണ് ജൂലിയന്റെ ബോഡി ഓസ്കാർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഇഫ് ജൂലിയന്റെ ബോഡി കിട്ടിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഓസ്കാർ അത് ലില്ലിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാഞ്ഞത്? വാലറി ഈ സമയം പറയുന്നു, ഓസ്കാറിന് നന്നായിട്ട് അറിയാം ജൂലിയന്റെ ബോഡി ലില്ലിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഓസ്കാറിന് ഒരു ഫ്രീഡം ലൈഫ് കിട്ടാൻ പോകുന്നില്ല. ലില്ലി ഓസ്കാറിനെയും അവരുടെ ഫാമിലിയിലെ ഒരു പാർട്ട് പോലെ, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാ ഹെറിറ്റിക്കിനെയും പോലെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അവന് സ്വന്തമായിട്ട് വീടിന് വെളിയിൽ പോകാൻ പറ്റില്ല. ഇവൻ ലില്ലിയോട് ചോദിക്കാതെ ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റില്ല. എനിക്കറിയാവുന്നത് വെച്ച് ഓസ്കാർ അവൻ്റെ ലൈഫിന് ഭയങ്കര ഫ്രീ ആയിട്ടും ചില്ലായിട്ടും ഒക്കെ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് ലില്ലി ഒരിക്കലും സംശയിക്കില്ലെന്ന് തോന്നുന്ന ഒരു പ്ലേസിൽ മാത്രമേ ജൂലിയന്റെ ബോഡി ഓസ്കാർ സൂക്ഷിച്ചു വെക്കാൻ പോകുന്നുള്ളൂ. പെട്രോൾ പമ്പിന് തൊട്ടടുത്തുള്ള ഈ ഗ്യാരേജിൽ ജൂലിയന്റെ ബോഡി സൂക്ഷിച്ചു വെച്ചു കഴിഞ്ഞാൽ ലില്ലി ഒരിക്കലും ഇവിടെ സസ്പെക്ട് ചെയ്യില്ല. അവരെപ്പോഴും നോക്കാൻ പോകുന്നത് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിലായിരിക്കും ജൂലിയന്റെ ബോഡി വെച്ചിട്ടുള്ളതെന്നായിരിക്കും. ഇതുപോലൊരു സില്ലി ആൻഡ് റാൻഡം പ്ലേസ് ലില്ലിയുടെ ഇമാജിനേഷനിലും അപ്പുറമായിരിക്കും.
ഡെയ്മണി സ്വയം ചോദിക്കുന്നു, ഇത്രയും സില്ലി ആയിട്ടുള്ള ഒരു പ്ലേസില് ഇത്രയും പ്ലാൻഡ് ആൻഡ് ക്രൂക്ഡ് ആയിട്ട് ജൂലിയന്റെ ബോഡി ഓസ്കാർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഓസ്കാറിനെ കൊല്ലാൻ നോക്കിയത്? ബിക്കോസ് ഇങ്ങനെ ഒരു പ്ലേസിൽ നിന്ന് ഒരിക്കലും ഈ ബോഡി ലില്ലി കണ്ടെടുക്കാൻ പോകുന്നില്ല. നീ തന്നെയാണ് അതിനെപ്പറ്റി ഇപ്പൊ പറഞ്ഞത്. ഈ സമയം വാലറി പറയുന്നു, ജൂലിയന്റെ ബോഡി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു ചാൻസ് ആണ്. എത്ര സേഫസ്റ്റ് ആയൊരു പ്ലേസ് ആണെങ്കിൽ കൂടി ഒരു 1% ചാൻസ് ഉണ്ട് ലില്ലി ആ ബോഡി കണ്ടെത്താനും ജൂലിയൻ ആണെങ്കിൽ ഞങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനും. ആ ചാൻസ് വെറുതെ വിടാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഞാൻ എന്തിനാണ് ജൂലിയനെ കൊല്ലാൻ നോക്കുന്നതെന്ന് ഉള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറയാൻ പോകുന്നില്ല. ഇനി അതും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ആ കാര്യം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റെഫനി സമയം പറയുന്നു, ഓക്കെ ഫൈൻ, അതൊക്കെ നിന്റെ ഇൻട്രസ്റ്റ് ആണ്. ആൻ എൻ്റെ ബ്രദർ ആണെങ്കിൽ കാറിനുള്ളിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും നീ മൈൻഡ് ചെയ്യണ്ട. അതുപോലെ ഞാൻ നിന്റെ ഡ്രൈവിങ്ങിനെ പറ്റി കമൻറ്റ് ചെയ്ത കാര്യങ്ങളും ഫണ്ണിയായിട്ട് എടുത്താൽ മതി. നിന്നെ ഹേർട്ട് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം ഇല്ലായിരുന്നു. ആൻ പഴയതുപോലല്ല, നീ ഒരുപാട് റൂഡായിട്ടുണ്ട്. വാലറി ഈ സമയം പറയുന്നു, ടൈം എല്ലാവരെയും ചേഞ്ച് ചെയ്യും സ്റ്റെഫൻ. ഇതെല്ലാം മാറിയിരുന്ന് കേട്ടോണ്ട് ഡെയ്മൻ ആണെങ്കിൽ ഒരുപാട് ഇറിറ്റേറ്റ് ആകുന്നുണ്ടായിരുന്നു. ഡെയ്മൻ അവരോട് പറയുന്നു, ഓ ലവ് ബേർഡ്സ് ഉള്ളിലേക്ക് വാ, ഇവിടേക്ക് വന്ന പണി നമുക്ക് ആദ്യം ചെയ്തു തീർക്കാം. അവരാണെങ്കിൽ ആ ഗ്യാരേജിനുള്ളിലേക്ക് പോകുന്നു. അതിനുള്ളിൽ ഒരുപാട് കഫിൻസ് ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് വാലറി പറയുന്നു, നോക്ക്, ഓസ്കാറിന്റെ അടുത്ത പ്രാങ്ക് ആണിത്. ഈ സമയം ഡെയ്മനും സ്റ്റെഫിനും വാലറിയും കൂടെ 3 സൈഡിലേക്ക് പോയിട്ട് ഓരോരോ കഫിൻസ് ആയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഡെയ്മൻ ഈ സമയം ചോദിക്കുന്നു, എനിക്ക് ആക്ച്വലി മനസ്സിലാകുന്നില്ല ഈ ജൂലിയുടെ ഡെഡ് ബോഡി എന്തിനാണ് ഇവരെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ഓൾറെഡി മരിച്ചതല്ലേ? അയാളുടെ ഡെഡ് ബോഡി ആണെങ്കിൽ വാലറിക്ക് നശിപ്പിക്കണം. ലില്ലി ആണെങ്കിൽ അവരുടെ ഹെർട്ടിക്കിന്റെ കൂടെ ഇത് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. വാലറി ഈ സമയം പറയുന്നു, എന്നെപ്പറ്റി നീ ആലോചിക്കണ്ട. ആൻഡ് ലില്ലിയെപ്പറ്റിയാണെങ്കിൽ ലില്ലി ജൂലിയനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആൻഡ് ലില്ലി ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തീരുമാനിച്ചതാണ്. ഈ ലില്ലിക്ക് ജൂലിയനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരെന്തും ചെയ്യും ജൂലിയനെ ജീവിപ്പിക്കാൻ വേണ്ടി. അതുമാത്രമല്ല, ലില്ലി ആണെങ്കിൽ ജൂലിയൻ മരിച്ചിട്ടും ജൂലിയന്റെ സോളിനെ ഒരു മാജിക് കൊണ്ട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതും ഒരു പർട്ടിക്കുലർ സ്റ്റോണിൽ. ആ സ്റ്റോണിന്റെ പേര് ഫിനിക്സ് സ്റ്റോൺ എന്നാണ്. ലൈക്ക് ആ ഫിനിക്സ് സ്റ്റോണും ജൂലിയന്റെ ഈ ബോഡിയും കൂടെ കിട്ടുകയാണെങ്കിൽ ലില്ലിക്ക് നൈസായിട്ട് ജൂലിയനെ ജീവിപ്പിച്ചെടുക്കാം. ഡെയ്മൻ ആണെങ്കിൽ ഈ സമയം ഒന്നും അറിയാത്ത ആളെ പോലെ ചോദിക്കുന്നു, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ആ സ്റ്റോണിന്റെ പേര് ഫിനിക്സ് സ്റ്റോൺ, ശരിക്കും അതെന്താ? വാലറി ഈ സമയം പറയുന്നു, കൂടുതൽ ആക്റ്റിംഗ് ഒന്നും വേണ്ട, എനിക്ക് നന്നായിട്ട് അറിയാം. ഓസ്കാറിനെ നീ ജീവിപ്പിച്ചത് ആ ഫിനിക്സ് സ്റ്റോൺ കൊണ്ടാണ്. നിന്റെ കൂടെ ഒരു വിച്ചുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ലില്ലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിന്റെ ആ എലീനയുടെ കഫിൻ നിനക്ക് തിരികെ കിട്ടാൻ വേണ്ടി ടെമ്പററി ആയിട്ട് ഓസ്കാറിനെ നിനക്ക് ജീവിപ്പിക്കണമായിരുന്നു. അതിനുവേണ്ടി നീയും നിന്റെ കൂടെയുള്ള ബെനറ്റ് വിച്ചുകൂടെ ചേർന്ന് ഇറക്കിയ നാടകമാണെന്നും ടെമ്പററി ആയിട്ടുണ്ടാക്കിയ സൊല്യൂഷനാണ് ഈ ഓസ്കാറിന്റെ പുതിയ ജന്മമെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഡെയ്മൺ, നീ മാത്രമാണ് ലോകത്തിൽ സ്മാർട്ട് ആയിട്ടുള്ള ആൾക്കാരെന്ന് നീ വിചാരിക്കരുത്. നിന്നെ പോലെ അത്രയും ഷോ ഞങ്ങൾ ഇറക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ആ ഫീനിക്സ് സ്റ്റോൺ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാജിക് അതാണ്. ഒരു ഡെഡ് ബോഡിയിൽ മറ്റൊരു സോളിനെ കയറ്റിവിട്ട് റീബർത്ത് പോലുള്ള സംഭവം സെറ്റപ്പ് ആക്കി തരും. ആൻഡ് ഇപ്പോൾ ഓസ്കാറിന്റെ ബോഡിയിലുള്ളത് ഓസ്കാറിന്റെ സോളല്ല, മറ്റൊരു സോളാണ്. എന്താണ് ഞാൻ പെട്ടെന്ന് അത് ലില്ലിക്ക് മനസ്സിലാകാൻ പോകുന്നില്ല, ബട്ട് പതിയാണെങ്കിൽ ലില്ലി ആ കാര്യം മനസ്സിലാക്കും. അന്ന് നീ എന്ത് ചെയ്യുമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. നീ ഒരു കാര്യം ഓർത്തു, ആ സ്റ്റോണിനെ പറ്റി എങ്ങാനും ലില്ലി മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ആ സ്റ്റോൺ നിന്റെ കയ്യിലാണുള്ളതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ലില്ലി നേരെ ചെയ്യാൻ പോകുന്നത് ജൂലിയനെ റീബർത്ത് ചെയ്യിക്കുകയായിരിക്കും. ഡെയ്മൻ ആണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് അത്യാവശ്യം തല കറങ്ങുന്നുണ്ടായിരുന്നു. അവന് വളരെ പതിയാണ് കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരുന്നത്. വാലറി ഈ സമയം വീണ്ടും പറയുന്നു, ഈ ഫിനിക്സ് സ്റ്റോണിൽ വെച്ച് ഡെഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ബോഡിയിലേക്ക് കയറ്റി വിടുന്ന ആ സോൾസ് മറ്റാരുടെയല്ല, പഴയ കുറേ ഓൾഡ് ആയിട്ടുള്ള വാമ്പയേഴ്സിൻ്റെതാണ്. ജൂലിയനെ പോലെ തന്നെ ആ ഫിനിക്സ് സ്റ്റോണിൽ ഒരുപാട് വാമ്പയേഴ്സിൻ്റെ സോൾസ് ലോക്ക് ചെയ്ത് ട്രാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോരോ സോൾസ് ആയിട്ടാണ് ഈ ഡെഡ് ബോഡിയിലേക്ക് ട്രാൻസ്ഫേർഡ് ആകുന്നത്. ആൻഡ് ആ സോൾസ് എല്ലാം കുറച്ച് സമയത്തേക്ക് ആ ഡെഡ് ബോഡി പ്രോസസ് ചെയ്യും. ഡെയ്മൻ ആണെങ്കിൽ ഇപ്പോൾ പറയുന്നു, 2 സെക്കൻഡ്, ഞാൻ ഇപ്പോൾ വരാം, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഫോൺ കോൾ ചെയ്യാനുണ്ട്. ഡെയ്മൻ ഈ സമയം ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു, ആ ഫിനിക്സ് സ്റ്റോൺ യൂസ് ചെയ്ത് ജീവിപ്പിച്ച ആൾക്കാർ, അതായത് ഓസ്കാറിൻ്റെയും അലാറിക്കിൻ്റെ വൈഫ് ജോയുടെയും രണ്ടുപേരുടെയും ബോഡിയിലുള്ളത് അവരുടെ തന്നെ സോളല്ല, പകരം ആ സ്റ്റോണിനുള്ളിൽ ഏതോ സമയത്ത് ട്രാപ്ഡ് ആയിട്ടുള്ള ഏതോ ഓൾഡ് ആയിട്ടുള്ള വാമ്പയേഴ്സാണ്.